വെള്ളത്തിന് പറയുന്നതാണ് മൂത്രിക് ആസിഡ്. ये अपने आप से ऐसा हो पानी घटा हो या पानी का इतना उसमें करंट भी है ना, करंट भी है, फोर्स भी है, दोनों है, तो पत्थर सबको गिरा देता है. This is a unique experience. This both sides, no? इങ്ങനെ ഒരു scenery കിട്ടുകയാണ്. वैसे कोई तो उधर से भी लोग लेके जाते हैं. हाँ ये ना उधर नहीं है बोल के ना. हाँ वही बोल रहा था, मगर झूठ बोला इसलिए हमारे लोगों की बात नहीं माना. लोगों को पैसा के लिए गाड़ी नंबर भी लिख दिया. गाड़ी भी അവിടെ മാത്രം ഇങ്ങോട്ട് ഇല്ലെന്നല്ലേ പറഞ്ഞത്. അവിടെ ഒന്നുമില്ല, അങ്ങോട്ടൊന്നുമില്ല, ഇവിടെ ഉള്ളൂ. അവിടെ പോകാൻ പറ്റിയല്ല. പറ്റൂലെന്ന് എവിടെ പറഞ്ഞു. അതാകുമ്പോൾ അമാരിനെ പറഞ്ഞാൽ നമ്മൾ ഞാൻ അമാരി സമ്മതിക്കുമല്ലോ. അമാരി എല്ലാം പല്ലാം കളിപ്പിക്കും. നമുക്ക് യുവന്മാരുടെ കളിച്ചൊക്കെ അതിനേക്ക് അമ്മാരുടെ ബോട്ടിംഗ് ഉണ്ട്. പിടിക്കാൻ വേണ്ടി ഇത് ഗവൺമെൻറ് നമ്മൾ കാശ് കൊടുക്കാൻ മുഴുവൻ കാണിക്കുകയും ചെയ്തു. ഇയാളുള്ള പറഞ്ഞു ഗവൺമെൻറ്. അതുകൊണ്ട് വെള്ളം അടിച്ച് മുഴുവൻ ഈ പാറയൊക്കെ അടിച്ച് പൊട്ടിച്ചുകൊണ്ട് വെള്ളം അതുപോലെ ഫോഴ്സ് വന്ന് പൊട്ടിച്ച് കളയുന്നു. ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് ആനയൊക്കെ തെറിപ്പിച്ച് പോകുന്നത്. അതൊക്കെ ഇതൊക്കെ അടിച്ച് തെറിപ്പിച്ച് പോകും. മഴക്കാലം ഇതല്ല, അതെല്ലാം കവർ ചെയ്ത് നമ്മളാ ഇതിനുണ്ടല്ലേ ആ വഴി ടെബിൾ അതെല്ലാം കവർ ചെയ്യുന്നുണ്ട്. 40 മീറ്റർ ഉണ്ട്.